ഹായ് വിളിച്ചിട്ടെ. ക്ഷമിക്കണം, ഞാനിവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇവിടെ കുറച്ച് മനസമാധാനം ഉണ്ടായിരുന്നു. ഒരു കിലോമീറ്റർ അകലെ ഒരു ഹാളിൽ ഒരു സമൂഹ വിവാഹം നടക്കുന്നുണ്ട്. അത് അമ്മായിയാണോ നടത്തുന്നത്? അമ്മായി സമൂഹം നടത്താനാ? ഏയ്, അവിടെ ഏതെങ്കിലും കല്യാണം മുടങ്ങുകയാണെങ്കിൽ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി അമ്മായി പോയി നിൽക്കുന്നതല്ലേ. നീ പോടാ അവിടുന്ന്, എനിക്കങ്ങനെ അതിമോഹം ഒന്നുമില്ല. അങ്ങനെ ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർത്തിട്ടുള്ള ഒരു ജീവിതം എനിക്ക് വേണ്ട. അതാണ് അമ്മായി നല്ല മനസ്സ്. എന്നാലും ഞാൻ അവരോട് പറഞ്ഞു, അഥവാ എന്നെ ഒന്ന് ഇങ്ങനെ വിളിച്ചാലും അല്ലെങ്കിൽ ഒന്നൊക്കെ വരലോണ്ട് ഒന്നിങ്ങനെ തോണ്ടിയാലും അല്ലെങ്കിൽ കണ്ണോണ്ട് ഇങ്ങനെ കടിച്ചാലും ഞാൻ കല്യാണം കഴിക്കാൻ റെഡിയാണ്. അപ്പൊ അവൻ എന്ത് പറഞ്ഞു? അമ്മ പറയാ, നമുക്ക് അടുത്ത ജന്മത്തിൽ ഒരുമിക്കാന്ന്. അല്ല, അടുത്ത ജന്മം പോയി. എന്നിട്ട് എനിക്ക് സങ്കടം സഹിക്കാൻ വേണ്ടിട്ട് ഞാൻ ശരി സദ്യ കഴിച്ചാലെന്ന് പറഞ്ഞ് നോക്കിയപ്പോ ഒരുത്തിന് അവിടെ നിന്ന് തന്നോടെ കേറ്റാ ഒറ്റ ചവിട്ട് വെച്ചു കൊടുത്തത്. ഞാൻ വേഗം കയറിയത് ഒരു ഉരുളെങ്ങനെ ആത്തേക്ക് ആക്കാലോ എന്ന് ചോദിച്ചാ അപ്പളാ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന്, ഇന്ന് നമ്മുടെ ഗസ്റ്റ് മണ്ണി വേനും സണ്ണി കണ്ടനുമാണ്. സണ്ണി വേനും മണികണ്ഠനും ചെറുതായിട്ട് രണ്ട് അപ്പുറത്തോട്ട് ഇപ്പുറത്തോ മാറിപ്പോയി മാറിപ്പോയി മിസ്റ്റേക്ക്. എന്നിട്ട് ആ ഉരുള കടിക്കാൻ പറ്റിയില്ലേ? കഴിക്കാൻ പറ്റിയില്ല, ഞാൻ ആ ഉരുള പൊതിഞ്ഞുകൊണ്ട് കൊണ്ടുവന്നു. ഇതാണോ ഒരു ഉരുള? അമ്മായിക്കതെ. നിങ്ങളെ കാണാൻ വേണ്ടി ഞാൻ ആ കല്യാണ പന്തലിന്ന് ഓടിയ വന്നത്. സാധാരണ കല്യാണ വീട്ടിൽ നിന്ന് ഓടിക്കാറാ പതിവ്. ഞാൻ ഒരു കിലോമീറ്റർ ഓടിയോണ്ട് ഞാൻ ആകെപ്പോടെ ടയേർഡായിട്ടാ വന്നത്. ഓ, പിന്നെ ഒരു കിലോമീറ്റർ ഓടിയെന്ന് വിചാരിച്ച ആരും ടയേർഡ് ഒന്നും ആവത്തില്ല. ആഹാ, ഈ എപ്പിസോഡിന്റെ അവസാനം മുകേഷ് ഏട്ടൻ ആ സോഫയിൽ നിന്ന് ഇവിടെ വരെ വരാൻ വേണ്ടി വലിച്ച് കഷ്ടപ്പെട്ട് വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ട് ഒരു കിലോമീറ്റർ. പിന്നെ മണികണ്ഠൻ എന്നെ ഒന്ന് സഹായിക്കണം. എങ്ങനെ? ഞാനൊരു കാര്യം പറഞ്ഞ സ്വീകരിക്കുമോ? അമ്മായി ഒഴിച്ച് എന്തു വേണമെങ്കിലും സ്വീകരിക്കാം. എന്നെ അല്ല, എന്റെ ഒരു കൊട്ടേഷൻ ഒന്ന് സ്വീകരിക്കണം. ഞാൻ 50,000 രൂപ തരാം. എന്നെ തല്ലാനായിരിക്കും. നിന്നെ തല്ലാൻ എന്തിനു 50,000 രൂപ? എടാ, നീ രാത്രി കുടിക്കണ കഞ്ഞിയിൽ 5 രൂപയുടെ എലി വെച്ചിട്ട് കലക്കി കൊടുത്താ പോരെ. കഞ്ഞിയിൽ വിഷം കലക്കി കൊടുക്കാനോ? പിന്നെ പാല് വിഷം കൽക്കാൻ എന്നാണോ ഉദ്ദേശിച്ചത്? പാല് വിഷം കൽക്കുന്നോണ്ട് കുഴപ്പമില്ല, പക്ഷെ പാല് വാങ്ങാനുള്ള ഗതി പോലും ഇവരില്ലല്ലോ. എന്തായാലും പിഷാരണേ, നീ ഇനി കഞ്ഞി കുടിക്കുമ്പോ ഒന്ന് സൂക്ഷിക്കണം. എന്നാ, കുറച്ച് പറ്റെടുത്ത് ആദ്യം പട്ടിക്കിട്ട് കൊടുക്കണം, എന്നിട്ട് മാറി ഒന്ന് വാച്ച് ചെയ്യണം. ഒരു 10 മിനിറ്റ് വാച്ച് ചെയ്തതിനു ശേഷം കുഴപ്പമില്ലെങ്കിൽ മാത്രമേ നീ കുടിക്കാവൂ. അതെ അതെ, ആകപ്പാടെ കഞ്ഞിയില് ആ 4-5 വറ്റ് മാത്രമേ ഉള്ളൂ, അതും കൂടെ പട്ടിക്ക് കൊടുത്താ ഇവ പിന്നെ വെള്ളം കുടിച്ചോണ്ടിരിക്കട്ടെ. വരില്ലേ? ആർക്കാണ് കൊട്ടേഷൻ? 3 പേരെ. 3 പേരെ എന്നെ പ്രേമിച്ചു, 3 പേരെ എന്നെ വഞ്ചിക്കുകയും ചെയ്തു. ഇവരുടെ 3 പേരുടെയും കയ്യും കാലും തല്ലി ഓടിക്കണം, അതായിരിക്കണം അവരുടെ ശിക്ഷ. 3 പേരെ പ്രേമിച്ചത് തന്നെ അവർക്ക് വലിയ ശിക്ഷയല്ല, ഇനിയും ശിക്ഷിക്കണോ? അമ്മായി പറഞ്ഞല്ലേ ഞാൻ ഏറ്റെടുക്കാം. 3 പേരുടെയും 2 കൈയും കാലും ഈ 3 പേരെ കയ്യും കാലും ഒക്കെ ഒടിക്കുന്നൊക്കെ പറഞ്ഞല്ലോ, ഈ കയ്യും കാലും തല്ലി ഒടിക്കുന്ന സമയത്ത് ആ സ്ഥിരം ഡയലോഗ് പറയുന്നത് വേറെ എന്തായിരിക്കും അവിടെ പറയാ? സ്ഥിരം ഡയലോഗ്, ആ കയ്യടിക്കട എന്ന് പറയുന്ന സാധനം വേണ്ട. വേണ്ട. ഓ, എന്റെ അമ്മായി ഒരുപാട് നന്ദിയുണ്ട്. അമ്മായെങ്കിലും ആ ഡയലോഗ് മാറ്റി ചോദിച്ചല്ലോ. കാമുകനായിട്ട് പിഷാരടി, ഞാനെന്തിനാ കാമുകനായിട്ട് സണ്ണി വേനെ? നിനക്കേ ഭാവം വരത്തുള്ളു കാമുകൻ, ആ ചമ്മുന്ന കാമുകന്റെ ഭാവം വരണമെന്നുണ്ടെങ്കിൽ 5 കൊല്ലത്തിലൊരിക്കലും ഒരു പ്രേമസീൻ കിട്ടുന്നത് അത് അമ്മായിയുടെ കൂടെ തന്നെ. നിങ്ങൾ എല്ലാരും കൂടെ അമ്മായിയുടെ അമ്മായിട്ട് ബന്ധമില്ല. കാമുകൻ, കാമുകൻ. അപ്പൊ ശാന്ത സ്വഭാവ സ്വരൂപനായ കാമുകൻ ഞാൻ, ഇത് കൊട്ടേഷൻ എടുത്ത ആള്. അപ്പൊ ശാന്ത സ്വരൂപനായ കാമുകൻ വരികയാണ്. ആ, അപ്പൊ കൊട്ടേഷൻകാരൻ ചാടി വീഴുവോ? നീ ആണടാ അമ്മായിയുടെ കാമുകൻ. ഇല്ലേടാ, കമ്മട്ടിപ്പാടത്തെ പെമ്പിള്ളേരെ നീ പ്രേമിക്കോടാ? ഇല്ലേടാ, അറിയാണ്ട് പിഷാരടി വളരെ നന്നായിരുന്നു കേട്ടോ, നിന്റെ അഭാവം നന്നായിരുന്നു. എന്നാലും എനിക്ക് വളരെയധികം സന്തോഷമായി. ഞാൻ അകത്ത് പോയിട്ട് 3 പേരുടെ ഫോട്ടോയും പിന്നെ ആ പൈസയൊക്കെ ആയിട്ട് ഞാൻ വരാം. സന്തോഷമായിരിക്കും. പിന്നെ ഒരു കാര്യം എനിക്ക് പ്രത്യേകം പറയാനുണ്ട്. ഈ 3 പേരെ കയ്യും കാലം ഒക്കെ തല്ലി പിടിക്കാൻ പോവുകയാണല്ലോ,
അത് കാല് തല്ലി ഓടിച്ചോളൂ, കുഴപ്പമില്ല. കൈ തല്ലി ഓടിക്കുമ്പോ ഒരു കൈ തല്ലി ഓടിച്ചാ മതി ഓരോരുത്തരുടെയും. അതെന്തിനാ വെച്ചാലേ, പിന്നീട് എപ്പോഴെങ്കിലും അവര് മനസ്സ് മാറി എന്നെങ്ങാനും കല്യാണം കഴിക്കാൻ തീരുമാനിച്ച അറ്റ്ലീസ്റ്റ് മിനിമം താലി കെട്ടാൻ ഒരു കൈയെങ്കിലും അവിടെ വേണമല്ലോ, അതിന് വേണ്ടിട്ടാ.